2-3 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം രാത്രി ഒന്ന് നടക്കാൻ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഊപ്രോ, നടക്കാൻ പോയിട്ട് വരാം നടക്കാൻ. പുറത്തേക്ക് പോവാ വായോ. പുറത്തേക്ക് പോവുക എന്നുള്ളൊരു വാക്ക് മാത്രം ഞങ്ങൾക്ക് കേട്ടാൽ മതി, അപ്പോഴേക്കും ഞങ്ങൾ എല്ലാ കാര്യത്തിനും കോപ്പറേറ്റ് ചെയ്യും. മുടി കെട്ടാനായാലും സോക്സ് ഇടാനായാലും പിന്നെ എന്ത് പറഞ്ഞാലും അനുസരിക്കും. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ കുറച്ചൊന്ന് സുന്ദരനായിട്ടൊക്കെ പോവുള്ളൂ, മുടിയൊക്കെ കെട്ടിയിട്ട്. ഞങ്ങൾക്ക് ഈ ലൊക്കാലിറ്റിയിൽ അത്യാവശ്യത്തിലധികം ഫാൻസ് ഉള്ളതാണ്. അത് മുഴുവൻ കുട്ടികളും പിന്നെ ഇവിടെയുള്ള ആൾക്കാരാണ് കേട്ടോ, മോസ്റ്റ് ഓഫ് മെഹറിനീസ്. അവരൊക്കെ അവനെ കാണുമ്പോഴത്തേനും ഓടി വരും. പക്ഷേ ഇവൻ്റെ ആറ്റിറ്റ്യൂഡോ വേറെയാണ്. അവരൊക്കെ സ്നേഹം കൊണ്ട് വരുമ്പോഴും ഇവനെ നമ്മൾ എന്നും പുറത്തിറക്കാത്തതുകൊണ്ടും കുറച്ച് സോഷ്യലൈസ് അല്ലാത്തതുകൊണ്ടും അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവനുണ്ട്. ആൾക്കാരെയൊക്കെ കാണുമ്പോൾ പെട്ടെന്നൊന്ന് ചാടും, പെട്ടെന്ന് അവർ പേടിക്കുകയും ചെയ്യും. അതാണ് നോർമൽ സംഭവിക്കാറ്. പക്ഷെ ആദ്യം ഇറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ, പിന്നെ കുറച്ച് നടന്ന് കഴിയുമ്പോഴത്തേനും അതൊക്കെ ആവും കേട്ടോ. ഇന്ന് പുറത്ത് പോയപ്പോൾ കണ്ടതാണ്, റോഡ് മുഴുവൻ വെള്ളമായിരുന്നു. ഫുള്ള് ഡ്രെയിനേജ് വാട്ടർ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. അതിങ്ങനെ ഒഴുകി ഇത്രയും ദൂരം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് നാടൊക്കെ ഒന്ന് ഓർമ്മ വന്നു, വെള്ളച്ചാട്ടമൊക്കെ. നല്ല ചൂടായിരുന്നു കേട്ടോ പുറത്ത്. ഒരു കാറ്റ് പോലും വീശുന്നുണ്ടായിരുന്നില്ല, ഒരു ഇല പോലും അനങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അധികം നടക്കാൻ നിന്നില്ല. എപ്പോഴും പോകാറുള്ള പാർക്കിൽ പോയി കുറച്ച് നേരം ഇരുന്നു, പിന്നെ തിരിച്ചു പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. വെള്ളം എടുക്കാൻ മറന്നതുകൊണ്ട് തന്നെ ദാഹം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴി തൊട്ടടുത്തുള്ള കോൾഡ് സ്റ്റോറിൽ കയറി ഒരു വെള്ളവും വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് നടക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചെക്കനെ കുറച്ച് ഫാൻസൊക്കെ ഉള്ളതാണ്. ആ ഫാൻസിലെ ഒരു കാറ്റഗറിയാണ് കേട്ടോ അതേ നിൽക്കുന്നത്. ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ് അവൻ്റെ ഫാൻസ്. വന്നപ്പോഴേക്കും ആൾ ഫ്ലാറ്റായി, അവന് ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നടന്നതിൻ്റെ ടയർഡും. വരുന്ന വഴി എനിക്ക് കിട്ടിയതാണ് കേട്ടോ ഈ മുല്ലപ്പൂവ്. ഇതങ്ങ് സ്മെല്ല് ചെയ്തപ്പോഴുണ്ടല്ലോ എനിക്ക് നാടും കല്യാണമൊക്കെ അങ്ങ് ഓർമ്മ വന്നു.